മരണം വരെ താന്തോന്നിയായിരുന്ന ചട്ടക്കാർ ഭയത്തോടെ മാത്രം കൊണ്ടുനടന്ന ഒരു ആന കേരളത്തിലുണ്ടായിരുന്നു. ആനക്കഥകളുടെ ചരിത്രത്തിൽ ഏറ്റവും കുഴപ്പക്കാരനെന്ന് പേര് കേൾപ്പിച്ച ഒരു കൊമ്പൻ. വളരെ അപൂർവമായി മാത്രം കാണാൻ കഴിയുന്ന സ്വഭാവ രീതിയുള്ള ഒരു ആനയായിരുന്നു ചെറായി കൃഷ്ണദാസ്. ബാലൻ മാഷ് എന്ന ബാലചന്ദ്ര മേനോനാണ് ഇവനെ കണ്ടെത്തിയത്. ചെറായി സഹോദരന്മാർ എന്ന 2 ആനകൾ ദാസും പ്രസാദും. ബീഹാറിൽ നിന്ന് കേരളത്തിലെത്തിയ കാലം മുതൽ ചെരിയുന്ന കാലം വരെ ഒരു ഉടമസ്ഥന്റെയും ഒരു ചട്ടക്കാരന്റെയും കൂടെ മാത്രം നിന്നിരുന്ന ആന. ആനക്കാരിലെ തന്നെ പ്രൗഢിയും പ്രതാപവുമുള്ള ഓണക്കൂർ രത്നാകരൻ ആനപ്പണിയിലെ താരരാജാക്കന്മാരിൽ ഒരാളാണ്. വളരെ അപൂർവമായി മാത്രം ചില ആനകൾക്ക് കിട്ടാവുന്ന ഒരു ഭാഗ്യം. നീണ്ട 18 വർഷക്കാലം രത്നാകരൻ ഇവനെ സ്വന്തം പോലെ കൊണ്ടു നടന്നു. ഇവനിത്തിരി ചങ്കൂറ്റം കൂടിയ മുതൽ തന്നെയായിരുന്നു. തനി ചട്ടമ്പിയായിരുന്നു എന്ന് പറയാം. ബീഹാറിൽ വെച്ച് ഇവനെക്കുറിച്ചുള്ള കഥകൾ അത്ര നല്ലതല്ലായിരുന്നു. ഇവനും കൃഷ്ണപ്രസാദിനെ പോലെ തന്നെ ബീഹാറിൽ നിന്നും നാട്ടിൽ അവിടുത്തെ പാപ്പാന്മാരായി എത്തുമ്പോൾ ഹിന്ദി ഭാഷ മാത്രം കൈവശമുള്ളവനായിരുന്നു. എന്നാൽ കൊണ്ടുവന്ന കാലം മുതൽ ആനയെ നമ്മുടെ നാട്ടിലെ ചട്ടം പഠിപ്പിച്ച് ഉത്സവ പറമ്പുകളിലെ താരമാക്കാൻ കഴിഞ്ഞത് തന്നെ ഒരു കഴിവും ഭാഗ്യവും തന്നെയാണ്. ഒപ്പം ആനയുടെ ജീവിത അവസാനം വരെ അത്യാവശ്യം ഉയരവും നല്ല നിലവും വീറും വാശിയും എല്ലാം ഉണ്ടായിരുന്ന ഒരാന. ഇവിടെ ചെറിയ ഒരു പ്രശ്നം മാത്രം, സീസണിലായിരുന്നു ഇവന് നീര്. കുന്തകൻ എന്നായിരുന്നു ആനക്കാർക്കിടയിൽ ഇവന്റെ വിളിപ്പേര്. അത്യാവശ്യം നല്ല ഒരു ആന തന്നെയായിരുന്നു, അതുപോലെ കുറച്ച് കയ്യിലിരിപ്പും. ഇടയ്ക്കൊക്കെ രത്നാകരനെ പേടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇവനും പ്രസാദിനെ പോലെ തന്നെ എറണാകുളം, തൃശൂർ ജില്ലകളിലെ പൂരപ്പറമ്പുകളിൽ നിറസാന്നിധ്യമായിരുന്നു. കൃഷ്ണപ്രസാദിനെ പോലെ തന്നെ ഇവനും അസാധ്യമായ തലയെടുപ്പും 10 അടി പൊക്കക്കാരനും നല്ല കൊമ്പുകനവും വിരിഞ്ഞ മസ്തകവും കറുപ്പല്ലാത്ത ചാരനിറം തുടങ്ങി എല്ലാ ലക്ഷണങ്ങളും ഉണ്ടായിരുന്ന ആനയായിരുന്നു. ഒരേ സമയത്ത് ചേട്ടാനുജന്മാരെ പോലെ 2 ആനകൾ, ദാസും പ്രസാദും. അതുപോലെ ഒരു കുടുംബത്തിലെ ചട്ടക്കാരും, പൊന്നനും രത്നാകരനും. ഇതൊക്കെ ആനകേരളത്തിലെ അപൂർവമായ കാഴ്ചകളായിരുന്നു. ഇവന്റെ വേർപാട് ആനകേരളത്തിൽ തന്നെ വലിയ നഷ്ടങ്ങളിൽ ഒന്നാണ്. ആനകേരളത്തിന്റെ ചരിത്രത്തിൽ ഓർമ്മയിൽ ചെറായി കൃഷ്ണദാസ്.